ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ബി ഫോർ ബേബീസ്. ബി ഫോർ ബേബീസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ വ്യൂവേഴ്സിനും ഒരിക്കൽ കൂടി സ്വാഗതം. കുഞ്ഞുങ്ങൾക്ക് ജലദോഷവും ചുമയുമുള്ള സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ഫുഡാണ് അവോയ്ഡ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. തൊണ്ടയിൽ ചൊറിച്ചിൽ പോലെയോ അല്ലെങ്കിൽ വേദന പോലെയോ ഉണ്ടാകാം. അതുപോലെ തന്നെ മൂക്കൊലിപ്പ്, മൂക്കടഞ്ഞിരിക്കുന്ന അവസ്ഥ, ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കഫും കോൾഡും ഒക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെ കഫും കോൾഡും ഒക്കെ ഉള്ളതെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്കോ ഫോർമുല മിൽക്കോ നൽകാവുന്നതാണ്. അതിൽ തന്നെ ബ്രസ്റ്റ് മിൽക്ക് ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. 6 മാസത്തിന് മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ, നമ്മൾ 3 നേരമൊക്കെ ഫുഡ് കൊടുക്കാറായ കുഞ്ഞുങ്ങളാണെങ്കിൽ 3 നേരം കൊടുക്കാതെ ഒരു 4 നേരമോ 5 നേരമോ 6 നേരമോ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഈ സമയത്ത് വളരെ നല്ലത്. അതുപോലെ തന്നെ ഈ സമയത്ത് കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കാൻ വളരെ മടി കാണിക്കും. അവർക്ക് ഫുഡിന് ഒരു ടേസ്റ്റും തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഫോഴ്സ് ചെയ്ത് ഫീഡ് ചെയ്യാതിരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ കുഞ്ഞിനെ ഫോഴ്സ് ചെയ്ത് കഴിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കുഞ്ഞിന് ഇഷ്ടമുള്ള ഫുഡ് ഓഫർ ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് കുഞ്ഞുങ്ങൾ ഹൈഡ്രേറ്റഡ് ആയിരിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് ടൈപ്സിലുള്ള ഫ്ലൂയിഡ്സ് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. മൂക്കടപ്പോ അസ്വസ്ഥതയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സലൈൻ ഡ്രോപ്സ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് ഒരു ചെറിയ പില്ലോ വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ തല ഇങ്ങനെ ഉയർത്തി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും ഈ സമയത്ത്. അതുപോലെ തന്നെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്നതും പെട്ടെന്ന് ഡൈജസ്റ്റഡ് ആവുന്നതുമായിട്ടുള്ള ഫുഡാണ് ഈ സമയത്ത് കൊടുക്കേണ്ടത്. ഫുഡ് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഫുഡ് കൂടുതൽ കലോറീസ് ഉള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സോഫ്റ്റും ലൈറ്റും മൈൽഡ് ഫ്ലേവറുമായിട്ടുള്ള ഫുഡാണ് ഈ സമയത്ത് കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് ഈ സമയത്ത്, അതായത് കഫും കോൾഡും ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഉറപ്പായിട്ടും കൊടുത്തിരിക്കേണ്ട ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഡ്രിങ്ക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് ഡ്രിങ്ക്സിന്റെ കാറ്റഗറി, രണ്ടാമത്തേത് സൂപ്സ്, മൂന്നാമത്തേത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും, നാലാമത്തേത് ഹോൾസം ആൻഡ് ഫില്ലിംഗ് ഫുഡ്സ്, അഞ്ചാമത്തേത് സ്പൈസസ്. ആദ്യം തന്നെ ഈ സമയത്ത് കൊടുക്കേണ്ട ഡ്രിങ്ക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് ബ്രസ്റ്റ് മിൽക്ക്. ബ്രസ്റ്റ് മിൽക്കിന് ഒരുപാട് ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ സമയമെന്നല്ല, ഏത് അസുഖമുള്ള സമയത്തും ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഫുഡ്. ബ്രസ്റ്റ് മിൽക്കിൽ ഒരുപാട് ആന്റിബോഡീസ് ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സ്ട്രെങ്തൻ ചെയ്യിക്കാൻ ഇതിന് കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് കൂടുതലായിട്ട് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. അടുത്തതാണ് ടർമറിക് മിൽക്ക്. ഇതുണ്ടാക്കാനായിട്ട് 1.5 കപ്പ് പാല് വേണം, 1 പിഞ്ച് മഞ്ഞൾപ്പൊടി വേണം, 1 പിഞ്ച് കുരുമുളക് പൊടി വേണം, പിന്നെ ആവശ്യത്തിന് കൽക്കണ്ടം. അത് പനം കൽക്കണ്ടമായാൽ ഏറ്റവും ബെറ്റർ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുന്നതിനെയാണ് ടർമറിക് മിൽക്ക് എന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 1 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്, കാരണം ഇതിൽ പാല് ചേർത്തിട്ടുള്ളതുകൊണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടി ആയിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഈ കഫും കോൾഡും ഒന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും 2 ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഈ ടർമറിക് മിൽക്ക് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. മഴക്കാലത്തും തണുപ്പുള്ള സമയത്തുമാണ് ഈ ടർമറിക് മിൽക്ക് കൊടുക്കാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടൈം. പിന്നെ ഈ കഫും കോൾഡും ഒക്കെ ഉള്ള സമയമാണെങ്കിൽ നമുക്ക് സമ്മർ ടൈമിലും കൊടുക്കാവുന്നതാണ്. അടുത്തതാണ് റൈസ് വാട്ടർ അല്ലെങ്കിൽ ബാർലി വാട്ടർ. ഇവ രണ്ടും നാച്ചുറൽ ആയിട്ടുള്ള എനർജി ഡ്രിങ്കുമാണ്. കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. അടുത്തതാണ് അജ്വൈൻ വാട്ടർ. അജ്വൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അയമോദകം എന്ന് പറയും. നമ്മൾ സാധാരണ ജീരക വെള്ളമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ അയമോദകം കുറച്ചിട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ച വെള്ളം കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അരിച്ചിട്ട് കൊടുക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തുളസി ഇലയിട്ട് തിളപ്പിച്ച വെള്ളവും പനിക്കൂർക്ക ഇലയിട്ട് തിളപ്പിച്ച വെള്ളവും ഈ സമയത്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. മറ്റൊരു ഡ്രിങ്ക് ആണ് പോംഗ്രാനൈറ്റ് ജ്യൂസ്, അതായത് നമ്മുടെ മാതളം വെച്ചിട്ടുള്ള ജ്യൂസ്. ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് 1 നുള്ള് കുരുമുളക് പൊടിയും 1 നുള്ള് ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. 6 മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്. അടുത്തതാണ് ഹണി ഇൻ വാം വാട്ടർ. അതായത് കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്ന ഇളം ചൂടുള്ള വെള്ളത്തിൽ 1 സ്പൂൺ ഹണി, അതായത് തേൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, 1 വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. അടുത്തതാണ് ജിഞ്ചർ ടീ. 2 കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ പീസ് ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് നന്നായിട്ട് ഇതിനെ തിളപ്പിക്കണം. ഇഞ്ചിക്ക് ചെറിയ എരിവുള്ളത് കൊണ്ട് തന്നെ പനം കൽക്കണ്ടമോ തേനോ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്.
പനം കൽക്കണ്ടമാണ് ചേർക്കുന്നതെങ്കിൽ ആവശ്യത്തിന് ഇത് തിളപ്പിക്കുന്ന സമയത്താണ് ചേർക്കേണ്ടത്. അതല്ല തേനാണ് ചേർക്കുന്നതെങ്കിൽ തേൻ 1 വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. തേനാണ് ചേർക്കുന്നതെങ്കിൽ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് വേണം തേൻ ചേർക്കാനായിട്ട്. 6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് 1-2 ടീസ്പൂൺ വീതം കൊടുക്കാം. അടുത്തതാണ് ഡ്രൈ ജിഞ്ചർ കോഫി, അതായത് നമ്മുടെ ചുക്ക് കാപ്പി. ആദ്യം നമുക്ക് ഡ്രൈ ജിഞ്ചർ കോഫി പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് 1/2 കപ്പ് ചുക്കുപൊടി വേണം, 1/4 കപ്പ് മല്ലി വേണം, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ നല്ല ജീരകം, അതായത് ക്യുമിൻ സീഡ്. ഇനി നമുക്ക് ഈ ഡ്രൈ ജിഞ്ചർ കോഫി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഈ ഹോം മെയ്ഡ് ഡ്രൈ ജിഞ്ചർ കോഫി പൗഡർ 2 ടീസ്പൂൺ വേണം, 2 കപ്പ് വെള്ളം വേണം, പിന്നെ പനം കൽക്കണ്ടം അല്ലെങ്കിൽ കരിപ്പെട്ടി, അതുമല്ലെങ്കിൽ ശർക്കര, ഇത് 2 ടീസ്പൂൺ ആണ് വേണ്ടത്. അടുത്തതായിട്ട് വേണ്ടത് 1 ടീസ്പൂൺ ഗീ ആണ്, അതായത് നെയ്യ്. അടുത്തതായിട്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഡ്രൈ ജിഞ്ചർ കോഫി പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് മല്ലി, കുരുമുളക്, ജീരകം കൂടി നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിന്റെ വറുത്ത മണം വരാൻ തുടങ്ങുമ്പോൾ ഡ്രൈ ജിഞ്ചർ പൗഡർ, അതായത് ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചുക്ക് മുഴുവനായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഈ ആദ്യം പറഞ്ഞതുപോലെ ഇതൊക്കെ വറുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്ത് ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇത് വറുത്തെടുത്തതിന് ശേഷം തണുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതാണ് നമ്മുടെ ചുക്ക് കാപ്പി ഉണ്ടാക്കാനായിട്ടുള്ള പൗഡർ. ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ചുക്ക് കാപ്പി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 2 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് പനം കൽക്കണ്ടമോ കൽക്കണ്ടമോ അല്ലെങ്കിൽ ശർക്കരയോ കരിപ്പെട്ടിയോ നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചു തുടങ്ങുമ്പോൾ 2 ടീസ്പൂൺ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ജിഞ്ചർ കോഫി പൗഡർ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഒരു 5 to 7 മിനിറ്റ്സ് നന്നായിട്ട് തിളച്ചതിന് ശേഷം നെയ്യ് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. 8 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതലാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്. ആദ്യമൊക്കെ 2-3 ടീസ്പൂൺ വീതമാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്തിട്ട് 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഡെയിലി കൊടുക്കാവുന്നതാണ്. 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും അതുപോലെ തന്നെ പനി, ചുമ, ജലദോഷം ഇവയൊക്കെ ഉണ്ടാകാതിരിക്കാനും സഹായിക്കും. അടുത്തതായിട്ട് കഫും കോൾഡും ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ സൂപ്പ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ സൂപ്പാണ് വെജിറ്റബിൾ ക്ലിയർ സൂപ്പ്. ഇത് 8 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുതലാണ് കൊടുക്കാൻ പറ്റുന്നത്. ക്യാരറ്റ്, ബീൻസ്, പച്ചപ്പയർ, പൊട്ടറ്റോ, ടൊമാറ്റോ ഇതൊക്കെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്ത് കുറച്ച് ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുത്ത് അരിച്ചെടുക്കുന്നതിനെയാണ് ഈ വെജിറ്റബിൾ ക്ലിയർ സൂപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പീസ് അവൈലബിൾ ആയിരിക്കും. അത് നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. അടുത്തതാണ് ചിക്കൻ ക്ലിയർ സൂപ്പ്. ഇത് 9 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ കൊടുക്കാവുന്നതാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഞാനിവിടെ പറയുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അടുത്ത സൂപ്പാണ് വെജിറ്റബിൾ ദാൽ സൂപ്പ്. ഇത് 7 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ കൊടുക്കാവുന്നതാണ്. വെജിറ്റബിൾസും പരിപ്പ് വർഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒന്നും കൂടി ചേർത്ത് സൂപ്പ് ഉണ്ടാക്കുന്നതിനെയാണ് ഈ വെജിറ്റബിൾ ദാൽ സൂപ്പ് എന്ന് പറയുന്നത്. മറ്റൊരു സൂപ്പ് റെസിപ്പിയാണ് മട്ടൺ ബോൺ ക്ലിയർ സൂപ്പ്. ഇതും 9 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ കൊടുക്കാവുന്നതാണ്. അടുത്തതാണ് ആപ്പിൾ ആൻഡ് ക്യാരറ്റ് സൂപ്പ്. ഇത് 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ കൊടുക്കാം. മറ്റൊന്നാണ് ടൊമാറ്റോ സൂപ്പ്. ഇത് 8 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ കൊടുക്കാവുന്നതാണ്. ഇതും ചുമയ്ക്കും ജലദോഷത്തിനുമൊക്കെ വളരെ നല്ലൊരു സൂപ്പാണ്. അടുത്തതാണ് മഷ്റൂം സൂപ്പ്. ഇത് പക്ഷേ 1 വയസ്സായ കുഞ്ഞുങ്ങൾക്ക് മുതലേ കൊടുക്കാൻ പറ്റും. മറ്റൊന്നാണ് പംകിൻ സൂപ്പ്. ഇതും 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ കൊടുക്കാവുന്നതാണ്. മറ്റൊന്നാണ് ഗാർലിക് ലെന്റിൽ സൂപ്പ്. പേര് പോലെ തന്നെ പരിപ്പും വെളുത്തുള്ളിയുമാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ്. 8 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ ഈ ഗാർലിക് ലെന്റിൽ സൂപ്പ് കൊടുക്കാവുന്നതാണ്. ഇത്രയുമാണ് സൂപ്പിന്റെ കാറ്റഗറിയിൽ പെടുന്നത്. അടുത്തതായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സിന്റെയും കാറ്റഗറിയിൽ പെടുന്നത് ഏതൊക്കെയാണ് ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതെന്ന് നോക്കാം.
ആദ്യത്തേതാണ് സ്റ്റ്യൂയിഡ് ആപ്പിൾ. ഇത് 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതലാണ് കൊടുക്കാൻ പറ്റുന്നത്. ആപ്പിൾ തൊലിയൊക്കെ കളഞ്ഞ് കുരുവിന്റെ പോഷനും ഒക്കെ മാറ്റിയതിന് ശേഷം ചെറിയ പീസസ് ആക്കി നന്നായിട്ട് ആവിയിൽ പുഴുങ്ങിയെടുത്ത് നന്നായിട്ട് പ്യൂരിയാക്കി എടുക്കുന്നതിനെയാണ് ഈ സ്റ്റ്യൂയിഡ് ആപ്പിൾ എന്ന് പറയുന്നത്. അടുത്തതാണ് സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങ്. ഇതും നന്നായിട്ട് വേവിച്ച് പ്യൂരിയാക്കി കഴിഞ്ഞാൽ 6 മാസം മുതലേ തന്നെ കൊടുക്കാവുന്നതാണ്. അതിന് മുകളിലോട്ട് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് വേവിച്ചിട്ട് ചെറിയ പീസസ് ആക്കി മുറിച്ച് ഫിംഗർ ഫുഡായിട്ടോ എങ്ങനെ വേണോ കൊടുക്കാവുന്നതാണ്. ഈ സ്വീറ്റ് പൊട്ടറ്റോസിൽ ധാരാളമായിട്ട് ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് ന്യൂട്രിയൻസ് ഉണ്ട്. അത് WBC പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഈ സമയത്തും പിന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുള്ള സമയത്തൊക്കെ സ്വീറ്റ് പൊട്ടറ്റോസ് കൊടുക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പൊട്ടറ്റോസും നന്നായിട്ട് വേവിച്ച് മാഷ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയോ കുറച്ച് ജീരകപ്പൊടിയോ കുറച്ച് ചുക്കുപൊടിയോ ഒക്കെ ചേർക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതാണ് ബ്രൊക്കോളി. ഇത് 8 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതലാണ് കൊടുക്കാൻ പറ്റുന്നത്. ഇതിൽ ധാരാളമായിട്ട് ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഡിസീസിനെതിരെയൊക്കെ ഫൈറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. മാത്രമല്ല കുഞ്ഞുങ്ങളുടെ ബോഡിയിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഇത് സ്റ്റിമുലേറ്റ് ചെയ്യിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് ഇത് പ്യൂരി ഫോമിലോ അല്ലെങ്കിൽ സൂപ്പാക്കിയിട്ടോ കൊടുക്കാവുന്നതാണ്. അടുത്തതാണ് ക്യാരറ്റ്. ഇതും 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതലാണ് കൊടുക്കാൻ പറ്റുന്നത്. വൈറസും ബാക്ടീരിയയും ഒക്കെ കാരണമായിട്ടുണ്ടാകുന്ന അസുഖങ്ങളെ തൊട്ട് പ്രതിരോധിക്കാനുള്ള ഒരു ഡിഫെൻസീവ് പവർ ബൂസ്റ്റ് ചെയ്യിക്കാൻ ഈ ക്യാരറ്റിന് കഴിവുണ്ട്. അടുത്തതാണ് സിട്രസ് ഫ്രൂട്ട്സ്. ഇത് 10 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതലാണ് കൊടുക്കാൻ പറ്റുന്നത്. ഓറഞ്ച്, മുസമ്പി, നാരങ്ങ അതൊക്കെയാണ് ഈ സിട്രസ് ഫ്രൂട്ട്സിന്റെ കാറ്റഗറിയിൽ പെടുന്നത്. ഇതിന്റെയൊക്കെ ഫ്രഷ് ജ്യൂസ് എടുത്തതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് 1 വയസ്സ് കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെങ്കിൽ അല്പം തേനും കൂടി ചേർത്തിട്ട് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. 1 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ തേനിന് പകരം പനങ്കൽക്കണ്ടം ചേർക്കാവുന്നതാണ്. അടുത്തതാണ് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും. ഈ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുന്നത് കാരണം നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡീസും WBCയും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇതൊക്കെ ഇൻഫെക്ഷനെതിരെ ഫൈറ്റ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ കോൾഡും കഫും വരാതിരിക്കാനും വന്ന കോൾഡും കഫും ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും ഇതൊക്കെ സഹായിക്കും. ഫ്രൂട്ട്സ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇളം ചൂടുള്ള വെള്ളത്തിൽ നന്നായിട്ട് ജ്യൂസ് പോലെ ആക്കി കൊടുക്കാം. അതുപോലെ വെജിറ്റബിൾസ് ആണെങ്കിൽ നന്നായിട്ട് ആവിയിൽ പുഴുങ്ങിയിട്ട് മാഷ് ചെയ്തും കൊടുക്കാവുന്നതാണ്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓറഞ്ച്, ലെമൺ, കിവി, പപ്പായ, പേരയ്ക്ക, മാംഗോ, നെല്ലിക്ക, പൈനാപ്പിൾ, വാട്ടർമെലൺ, ബെറീസിന്റെ കാറ്റഗറിയിൽ പെടുന്ന സ്ട്രോബെറി, ബ്ലൂബെറി, കാൻബെറി, ബ്ലാക്ക്ബെറി ഇതൊക്കെയാണ് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ്. അതുപോലെ തന്നെ വൈറ്റ് പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ, ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ്, ടൊമാറ്റോ, ഗ്രീൻ പീസ് ഇതൊക്കെയാണ് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ്. ഇനി നമുക്ക് ഈ സമയത്ത് കൊടുക്കാൻ പറ്റിയ കുറച്ച് ഹോൾസം ഫുഡ്സും അതുപോലെ തന്നെ ഫില്ലിംഗ് ഫുഡ്സും ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് കർഡ് റൈസ്. അതായത് തൈരും ചോറും കൂടി മിക്സ് ചെയ്തെടുക്കുന്നതിനെയാണ് ഈ കർഡ് റൈസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ഫുഡായിട്ടൊന്നും കൊടുക്കണ്ട, ഒരു 7 മാസം മുതലൊക്കെ ഇത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് വറുത്തു പൊടിച്ച ജീരകപ്പൊടിയും അതായത് ചെറിയ ജീരകം അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി നീരും ചേർക്കുന്നത് വളരെ നല്ലതായിരിക്കും. റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന തൈര് മാത്രമേ ചോറിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. ഈ കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതാണ് മൂങ് ദാൽ പോറിഡ്ജ്, അതായത് ചെറുപയർ വെച്ചിട്ടുള്ള കുറുക്ക്. 20 തരം കുറുക്കുകളെ പറ്റി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പിന്നെയും പറയുന്നില്ല. 7 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ നമുക്കിത് കൊടുക്കാവുന്നതാണ്. അടുത്തതാണ് ഇഡലി അല്ലെങ്കിൽ സ്റ്റീംഡ് ആയിട്ടുള്ള ദോശ. ഇത് 8 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതലാണ് കൊടുക്കാൻ പറ്റുന്നത്. ഇനി ഇടിയപ്പവും ഇതുപോലെ 8 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ ഈ സമയത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതാണ് പോഹ, അതായത് അവിൽ. ഇത് വെച്ചിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാം. അല്ലെങ്കിൽ വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ തേങ്ങയും ശർക്കരയും ഒക്കെ ഇട്ട് അങ്ങനെയും കൊടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ ദഹിക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതുമായതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് സുഖമില്ലാത്ത സമയത്ത് ഇത് കൊടുക്കാൻ പറയുന്നത്. അടുത്തതായിട്ട് സ്പൈസസിന്റെ കാറ്റഗറിയിൽ ഈ കഫും കോൾഡും ഉള്ള സമയത്ത് എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് പെപ്പർ, അതായത് കുരുമുളക്. അടുത്തത് ക്യുമിൻ സീഡ്, അതായത് ചെറിയ ജീരകം. ടർമറിക് അഥവാ മഞ്ഞൾ. ജിഞ്ചർ അല്ലെങ്കിൽ ഡ്രൈ ജിഞ്ചർ, അതായത് ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക്. പിന്നെ ഗാർലിക്, അതായത് വെളുത്തുള്ളി. കൊറിയാൻഡർ, അതായത് മല്ലി. പിന്നെ ഒണിയൻ, അതായത് ഉള്ളി. ഇതൊക്കെ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ കഫും കോൾഡും മാറിക്കിട്ടാൻ സഹായിക്കും.
അടുത്തതായി കുഞ്ഞുങ്ങൾക്ക് കഫും കോൾഡും ഒക്കെ ഉള്ള സമയത്ത് ഒഴിവാക്കേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് കൗസ് മിൽക്ക്, അതായത് പശുവിൻ പാല്. ഈ കഫും കോൾഡും ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൗസ് മിൽക്ക് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അഥവാ കൊടുക്കുകയാണെങ്കിൽ തന്നെ ടർമറിക് മിൽക്ക് ആക്കി, അതായത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വേണം കാച്ചി കൊടുക്കാനായിട്ട്. കുഞ്ഞുങ്ങൾക്ക് ആന്റിബയോട്ടിക്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ മഞ്ഞൾ ചേർത്തിട്ടായാലും കൗസ് മിൽക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി കുഞ്ഞുങ്ങൾക്ക് തൊണ്ടവേദനയും തൊണ്ടയിൽ ഇൻഫെക്ഷനും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സിട്രസ് ഫ്രൂട്ട്സും മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും പെട്ടെന്ന് തന്നെ ഇത് മാറിക്കിട്ടാൻ നല്ലത്. അതുപോലെ തന്നെ റിഫൈൻഡ് ഷുഗർ, സ്വീറ്റൻഡ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ലൈക്ക് സോഡ ഇതൊക്കെ ഈ സമയത്ത് അവോയ്ഡ് ചെയ്യണം. പിന്നെ ടാമറിൻഡ്, അതായത് വാളൻപുളി, ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും മറ്റ് സ്വീറ്റ്സ്, സ്പൈസിയും ഓയിലിയും ആയിട്ടുള്ള ഫുഡ്സ് ഇതൊക്കെ ഈ സമയത്ത് ഒഴിവാക്കണം. പിന്നെ രണ്ട് അഭിപ്രായമുണ്ടെങ്കിലും കർഡ്, അതായത് തൈരും, ബനാന, അതായത് പഴവും ഈ സമയത്ത് മാക്സിമം ഒഴിവാക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. കാരണം രണ്ടഭിപ്രായം ഉള്ളതാണെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സമയത്ത് ഇത് രണ്ടും അങ്ങ് ഒഴിവാക്കിയിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് കഫും കോൾഡും ഉള്ള സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും കൊടുക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ഫുഡ് ഐറ്റംസും. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ പോലും നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ജലദോഷം, ചുമ, അതുപോലെ തന്നെ കഫക്കെട്ടും ഒക്കെയുള്ള സമയത്ത് കറക്റ്റ് സമയത്ത് ഡോക്ടറെ കാണിക്കുകയും മരുന്നൊക്കെ കൊടുക്കാനും മറക്കരുത്. ഇത് തുടക്കത്തിലെ തന്നെ മാറ്റിയെടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ കൂടി വരികയാണെങ്കിൽ കഫം കട്ടിയാകാനും ന്യൂമോണിയ ഒക്കെ വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ബേബി കെയർ, പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.